ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് വാട്ടർ ഡ്രോപ്സ് എങ്ങനെ ഈസി ആയിട്ട് വരയ്ക്കാമെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇത് വരയ്ക്കാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഡ്രോയിങ് ട്യൂട്ടോറിയലിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഞാൻ ഓൾറെഡി വരച്ച് പൂർത്തിയാക്കിയ വാട്ടർ ഡ്രോപ്സിൻ്റെ ഒരു ചിത്രമാണ്. ഇതിൽ ഒരു ചുവന്ന ആരോ മാർക്ക് ഉപയോഗിച്ച് ഞാൻ ലൈറ്റ് സോഴ്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റ് വന്ന് പതിക്കുന്ന ആ ഭാഗം ഒരു വൈറ്റ് മാർക്കർ ഉപയോഗിച്ച് ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റ് അവിടെ നിന്ന് സ്കാറ്റർ ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഗ്രേഡിയൻ്റ് എഫക്റ്റാണ് ആ വാട്ടർ ഡ്രോപ്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാണുന്ന ആ ഷാഡോ, അപ്പോൾ ഈ ലൈറ്റ് ആൻഡ് ഷാഡോ കൃത്യമായി വന്നാലേ നമ്മൾക്ക് അവിടെ ഒരു റിയൽ ആയിട്ടൊരു വാട്ടർ ഡ്രോപ്പ് അവിടെ ആ സർഫസിൽ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വേണം നമ്മൾ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യാൻ. ഞാൻ ഈ ഡ്രോയിങ് വരച്ചിരിക്കുന്ന ഒരു ബ്രൗൺ കളർ ടോൺഡ് പേപ്പറിലാണ്. വരയ്ക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ബ്ലാക്ക് കളർ പെൻസിൽ, ഒരു വൈറ്റ് കളർ പെൻസിൽ, പിന്നെ അതോടൊപ്പം തന്നെ ലൈറ്റിൻ്റെ ആ സ്പോർട്സ് അത് ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് യൂണിയുടെ 0.7 mm ഒരു പെയിൻറ്റ് മാർക്കറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ വൈറ്റ് മാർക്കറിന് പകരം നിങ്ങൾക്ക് അക്രലിക് അല്ലെങ്കിൽ വൈറ്റ് ചാർക്കോൾ, വൈറ്റ് ജെൽപ്പൻ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്രാഫൈറ്റ് ഉപയോഗിച്ചും ചാർക്കോൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഇതേ സെയിം മെത്തേഡിൽ ഈ ഡ്രോയിങ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആദ്യം ബ്ലാക്ക് കളർ പെൻസിൽ ഉപയോഗിച്ച് ഓരോ വാട്ടർ ഡ്രോപ്സിൻ്റെയും ബേസിക് ഷേപ്പ് വരയ്ക്കുകയാണ്. വാട്ടർ ഡ്രോപ്സിന് കൃത്യമായ കറക്റ്റ് റൗണ്ട് ഷേപ്പ് ഒന്നും വരയ്ക്കണമെന്നില്ല, അങ്ങനെ ആയിരിക്കില്ല. അത് ഓരോ ഷേപ്പും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ റെഫറൻസ് ഇമേജ് യൂസ് ചെയ്തിട്ടില്ല. ഇനി ഞാനൊരു ബ്ലാക്ക് കളർ പെൻസിൽ ഉപയോഗിച്ച് അതിൻ്റെ ഷാഡോ വരുന്ന ഭാഗം ഷെയ്ഡ് ചെയ്ത് തുടങ്ങിയാണ്. നിങ്ങൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പെൻസിൽ വെച്ചിട്ട് തന്നെ വേണം ഷെയ്ഡ് ചെയ്യാൻ. ലൈറ്റ് ആ വാട്ടർ ഡ്രോപ്പിൽ വന്ന് വീണ് സ്കാറ്റർ ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്ന് പതിക്കുന്നുണ്ട്. ആ സൈഡാണ് നമ്മളിപ്പോൾ വൈറ്റ് പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്യുന്നത്. ഇനി ആ വാട്ടർ ഡ്രോപ്പിൻ്റെ മറുവശം, അതായത് ഡാർക്കായിട്ടുള്ള ഭാഗം ബ്ലാക്ക് കളർ പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ഷെയ്ഡ് ചെയ്യാം. ആ ഡാർക്കായിട്ടുള്ള ഭാഗത്ത് നിന്നും വാട്ടർ ഡ്രോപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രഷർ കുറച്ച് ആ ഒരു ഡാർക്ക്നെസ് കുറച്ച് വേണം ഷെയ്ഡ് ചെയ്യാൻ. എങ്കിലേ ആ ഒരു ഗ്രേഡിയൻ്റ് എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
നമുക്ക് വീണ്ടും ഒരു വൈറ്റ് കളർ പെൻസിൽ ഉപയോഗിച്ച് ആ ലൈറ്റായിട്ടുള്ള ഏരിയ ഒന്നുകൂടെ വാല്യൂസ് കൂട്ടി കൊടുക്കാം. ആ വാട്ടർ ഡ്രോപ്പിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് നല്ലപോലെ ഷാർപ്പാക്കി എടുക്കുക. അതിന് ഒരു നല്ല ഷാർപ്പായിട്ടുള്ളൊരു പെൻസിൽ തന്നെ വേണം യൂസ് ചെയ്യാൻ. ഒരു വൈറ്റ് പെൻസിൽ ഉപയോഗിച്ച് ആ ഡ്രോപ്പിൻ്റെ മധ്യഭാഗം ഒന്നുകൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്യുക. കാരണം ആ ബ്ലാക്കും വൈറ്റും ചേരുന്ന ആ ഒരു ഭാഗത്തെ ആ ഒരു ട്രാൻസിഷൻ അത് കറക്റ്റായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ആ ഒരു ഷേപ്പ് നമ്മൾക്ക് കിട്ടുകയുള്ളൂ വാട്ടർ ഡ്രോപ്പിൻ്റെ. ഇനി ഒരു വൈറ്റ് ജെൽ പെൻ അല്ലെങ്കിൽ ഒരു വൈറ്റ് മാർക്കർ ഉപയോഗിച്ച് ലൈറ്റ് വന്ന് വീഴുന്ന ആ ഒരു ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഒരു റിയലിസ്റ്റിക് വാട്ടർ ഡ്രോപ്പ് വരയ്ക്കുന്നത്. അപ്പോൾ ഇതേ മെത്തേഡാണ് ബാക്കിയുള്ള വാട്ടർ ഡ്രോപ്സിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റൻ്റായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.